like a Hellcat. എല്ലാവർക്കും അബ്സാവേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ആട് ഫാമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്ത്. കാലിക്കറ്റ് എയർപോർട്ട് എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിലാണ് കാലിക്കറ്റ് എയർപോർട്ട് ഉള്ളത്. മലപ്പുറം ജില്ലയിൽ തന്നെയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉള്ളത്. പേര് കോഴിക്കോടിനാണ് എങ്കിലും രണ്ടും മലപ്പുറം ജില്ലയിലാണ്. കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്ത് കുമ്മിണിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഫാം ഉള്ളത്. പെരിഞ്ചേരി ആട് ഫാം അല്ലേ? പെരിഞ്ചേരി ആട് ഫാം. അതിൻ്റെ ഓണർ നമ്മുടെ അനസാണ് കൂടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അനസ് പറഞ്ഞു തരും. നിങ്ങൾ വിൽപ്പനയാണ്? വിൽപ്പന. അപ്പോൾ ഇവിടെ ലോഡ് കൊണ്ടുവരും, ഇവിടുന്ന് വിൽപ്പന നടത്തും. ഏതൊക്കെയാണ് നിങ്ങൾ ഉണ്ടാവുക? ഇവിടെ ഇപ്പോൾ കൂടുതലും ക്രോസുകളാണ് ഇപ്പോൾ വരാറുള്ളത്. കാരണം ഇപ്പം നമ്മൾ എന്താ പറയുക, കൂടുതലും മാംസത്തിനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് മാംസത്തിൻ്റെ ആവശ്യത്തിന് സാധനം ഇറക്കണം. എവിടെയൊക്കെ കാര്യമായിട്ട് പോകുന്നത്? കാലിക്കറ്റക്ക്, അതേമാതിരി ഇവിടെ തൃശ്ശൂരുണ്ട്, പിന്നെ ഇവിടെ വന്നിട്ട് ലോഡ് കയറ്റി പോകും. ഇവിടുന്ന് കണ്ണൂർക്ക്, പിന്നെ കാസർഗോഡ്, അങ്ങനെ ഐറ്റം സ്ഥലത്തേക്ക് പോകും. എവിടുന്നാ വരുന്നത്? രാജസ്ഥാനിൽ നിന്ന്. അപ്പോൾ നമ്മൾ അവിടെ ഓർഡർ ചെയ്താൽ അവിടുന്ന് വരും അല്ലേ? അവിടെ ഓർഡർ ചെയ്യാൻ പൈസ അടക്കണം. ആദ്യം പൈസ അടക്കണം. പൈസ അടിച്ചിട്ട് സാധനം വരും. അപ്പം പിന്നെ ഏത് ഇനാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവരെ അവിടെയുള്ള സ്റ്റോക്ക് ഏതാ അത് വിടും. അതാണ്. അപ്പോൾ എത്ര ദിവസം ഇവിടെ ഇങ്ങനെ നിർത്തും? ഇവിടെ ഒരു 2 ദിവസം 3 ദിവസം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. 2 ദിവസം ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാ സമയത്തും ഇവിടെ ആട് വരും? അതോ എല്ലാ സമയത്തും ഉണ്ടാവും? എല്ലാ സമയത്തും ആഴ്ചയിൽ 4 പ്രാവശ്യം വരൂലേ? അപ്പം അത് ഉടനെ കയറ്റി പോവുകയും ചെയ്യും. ഇന്ന് വന്നത് ഇപ്പം ഏകദേശം തീരും. ഏകദേശം ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ ആൾക്കാർ വരും. അപ്പൊ ഇവിടെ പിന്നെ കൂട് സെറ്റപ്പ് ഒന്നും വേണ്ട? ഇവിടെ ഉള്ളു പോലെ. പിന്നെ ഇവർക്ക് തീറ്റകളൊക്കെ എന്താ ചെയ്യുക? തീറ്റകള് നമ്മള് ചെപ്പുണ്ട്, പിലാവിന്റെ ഇല ഉണ്ട്, അതേമാതിരി ഇവിടുന്ന് അവിടുന്ന് കൊണ്ടുവരുന്ന സാധനം ഉണ്ട്, പുല്ല്, ഒരു മുള്ളിന്റെ ഇലാണ്. അതുണ്ട്. പിന്നെ എത്ര പ്രായം ആട് അങ്ങനെ ഉണ്ടോ? അല്ലെങ്കിൽ പ്രായം പ്രായം കൂടുന്തോറും പൈസ കുറയും. പൈസ കുറയില്ലേ? അങ്ങനെയുണ്ടോ വരും അല്ലേ? അപ്പൊ ചെറിയ കുട്ടികളെ നിങ്ങൾ എടുത്തിട്ടുണ്ടാവില്ല? കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരു 6 മാസം 4 മാസം 4 മാസത്തിന്റെ മേപ്പട്ടല്ലാതെ കീപ്പട്ടുണ്ടല്ല. പിന്നെ അങ്ങനെ കൂറ്റണി അങ്ങനെ ഒന്നുമില്ല? ഏതുണ്ടാവും. അത് അവിടെ സ്റ്റോക്ക് എന്തൊക്കെ ഉണ്ട് അതൊക്കെ കൊണ്ട് വിടും. അങ്ങനെ വിടും. ഇന്നതെന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല. എത്ര വർഷമായി തുടങ്ങിയിട്ട് പരിപാടി? ഇതിപ്പോ ഒരു കുറെ വർഷമായിട്ടുണ്ട്, ഫാം കുറെ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഇങ്ങനെ വരവ് തുടങ്ങിയിട്ട് 1 വർഷത്തിന്റെ ആണല്ലേ? കൊറോണ വന്ന സമയത്ത്. ആടല്ലാതെ വേറെ എന്തെങ്കിലും? ആടേ ഉള്ളൂ. ആട് തന്നെ ഉള്ളൂ. പിന്നെ ഇതിൽ ഇങ്ങനെ താല്പര്യം തോന്നാൻ ആടിന്റെ നമ്മൾ ചെറുപ്പത്തിലെ ഫാമിലിയിൽ വേറെ ആരെങ്കിലും ഫാദറൊക്കെ ആടിന്റെ പരിപാടിയാണ്. ആണല്ലേ? എല്ലാവരും ഉണ്ട്. അപ്പൊ ലാഭകരമായിട്ട് തന്നെ പോകുന്നുണ്ട്. അൽഹംദുലില്ലാഹ്. പിന്നെ ഇവിടേക്ക് നമുക്ക് വരുമ്പോഴേ പിന്നെ റൂട്ട് എങ്ങനെ നമുക്ക് പറഞ്ഞു കൊടുക്കുന്നത്? ഇവിടെ ഒന്ന് കാലിക്കറ്റ് എയർപോർട്ടിന്റെ അവിടുന്ന് 4 കിലോമീറ്റർ. കാലിക്കറ്റ് എയർപോർട്ട് നമ്മൾ കുണ്ടോട്ടി കുണ്ടോട്ടി, പിന്നെ അതേമാതിരി കുമ്മിണിപ്പറമ്പ് അങ്ങനെ വരുമ്പോ, അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി, കോഹിനൂർ, പുത്തൂർ പള്ളിക്കല്, ഇങ്ങനെ വരാം. അങ്ങനെ വരാം. കറക്റ്റ് സ്ഥലത്തിന്റെ പേര് എന്താ? ഇത് കുമ്മിണിപ്പറമ്പിന്റെയും കൂഴിൽമാടിന്റെ ഇടയിലെ പാടന്ന് പറയും. പാടന്ന് പറയാം. ശരിക്കും ഇടയില, രണ്ടിന്റെ ഇടയിലായിട്ട്. ഹോൾസെയിൽ ആയിട്ടാണോ നിങ്ങൾ കൊടുക്കുക? അല്ലെങ്കിൽ മാംസമാണ്, മാംസം കൊടുക്കും. അങ്ങനെ കൊടുക്കും. അപ്പൊ ഈ വിവാഹം അതേപോലുള്ള പാർട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് കൊടുക്കാം. ഹോട്ടലിലേക്ക് ഇപ്പൊ കൂടുതൽ ഹോട്ടലിലേക്കാണ് പോകുന്നത്. അതേമാതിരി മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ പോകുന്നത്. ഇനങ്ങൾ അവിടെ വരും സാധാരണ? ഇപ്പൊ പർപ്പസാരി വരലുണ്ട്, സിരോഹി വരും, പിന്നെ അതേപോലെ തന്നെ കരോളി വരലുണ്ട്. പിന്നെ കൂടുതലും ക്രോസ് ആയിട്ടുള്ള ആടുകളാണ് ഇപ്പം വരുന്നത്. എന്തെങ്കിലും പിന്നെ അസുഖം പോലുള്ള പ്രയാസങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒന്നും ഉണ്ടാവുക? പക്ഷെ അസുഖം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ കാരണം കൂടുതൽ നിൽക്കണില്ല. നമ്മൾ നോക്കാനുള്ള ടൈം എന്നാണ് അങ്ങനെ ഒരു പ്രയാസങ്ങളൊന്നും അങ്ങനത്തെ ഉണ്ടാവില്ല. പിന്നെ കാലാവസ്ഥക്ക് അനുസരിച്ച് മഴക്കാലം, വേനൽക്കാലം, മഴക്കാലത്ത് ക്ഷീണം വരും. മഴ വരുമ്പോൾ തുമ്മല്, അതേപോലെ ജലദോഷത്തൊക്കെ. വേനലാണ് കുറച്ചുകൂടി അനുയോജ്യ. ഈ സമയത്ത് ചൂടുകാലാണ് ഏറ്റവും നല്ലത് ആടുകൾക്ക്.
ഭക്ഷണം എന്തായിരിക്കും നമ്മളെ പ്ലാവിന്റെ ഇല തന്നെയാണ്? പ്ലാവിന്റെ ഇല ഉണ്ട്, അതേപോലെ തന്നെ അവിടുന്ന് വരുന്ന ഇലയാണ് ഈ സാധനം. ഇതില്ലേ ഒരു പുളിയുടെ ഇല പോലെ അല്ലേ? പുളി, അതെ, പുളി അല്ലാതെ ഒരു മുള്ളിന്റെ ഇലയാണ് ശരിക്കും. ഇത് അവിടുന്ന് ലോഡ് വരുമ്പോ അവിടുന്ന് വരും? അവിടുന്ന് വരും. ശരിയാ. ഇത് തീരുമ്പോ ആടുകൾ നമ്മൾ ഇതിന് നിങ്ങൾ വേറെ പൈസ കൊടുക്കുകയാണെങ്കിൽ അവര് അതിന് വേറെ പൈസയാണ്, എക്സ്ട്രാ പൈസ. ഒരു ഇതിന് 700 രൂപ അതിന് വരെ വരുന്നുണ്ട് അല്ലേ? പിന്നെ ഈ വെള്ളമൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ പിണ്ണാക്കൊക്കെ വേണം അതോ? ഞാൻ പിണ്ണാക്ക് കൊടുക്കും, പിണ്ണാക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചൂടുവെള്ളം കൊടുക്കും. ഓരോ സമയത്ത് ഓരോ വെള്ളമായിരിക്കും. മഴക്കാലത്ത് നല്ല ചൂടുവെള്ളം കൊടുക്കും. പിന്നെ ഇപ്പൊ ചൂടായതുകൊണ്ട് പച്ചവെള്ളം കൊടുക്കും. ഇവര് വണ്ടിയിൽ എത്ര ദിവസമൊക്കെ നിൽക്കും അവിടുന്ന് പോരുമ്പോ? 5 ദിവസം. 5 ദിവസം വണ്ടി തന്നെ ആയിരിക്കും അല്ലേ? 5 ദിവസം എന്ന് പറഞ്ഞാൽ 4 ദിവസം വണ്ടിയിൽ, ഒരു ദിവസം അവിടെ ആൾട്ടിങ് ഉണ്ട്. ഈ ആടിന്റെ മുകളിലൊക്കെ ഇങ്ങനെ ഒരു നമ്മളെ മാർക്കാണ്, അത് നമുക്ക് വരുന്ന ആടുകൾക്ക് എല്ലാത്തിനും ഒരു അടയാളം വെക്കുന്നതായിരിക്കും. രോമം വെട്ടിയിട്ടില്ലേ? വരുന്ന ആടുകൾ മാറാതിരിക്കാന്. അപ്പൊ പോത്തൊക്കെ ആണെങ്കിൽ നമ്പർ ഇടലാണ് ചെയ്യാ, ഇതിനത് കഴിയില്ലല്ലോ. പറ്റില്ല, കത്രിക കൊണ്ട് അടയാളം വെക്കും. നിങ്ങൾ അവിടെ പോയി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ? അല്ല, നമ്മള് പോണില്ല. അവിടുന്ന് ഒരു ഹിന്ദിക്കാരുണ്ട്, അവിടെ ഏജന്റ് ഉണ്ടാവും, അവരായിട്ടുള്ള കോണ്ടാക്ട് ചെയ്യുന്ന പരിപാടി അല്ലേ? വരാതെ ഇതേപോലെ ഇപ്പോൾ വേറെ ആരെങ്കിലും നിങ്ങളെ ഫോണിലൂടെ ഒക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഫോണിലൂടെ ഒക്കെ ബന്ധപ്പെട്ട് ആട് വേണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ചെയ്യുന്നില്ല. ഇവിടെ വരണം. കാരണം എന്താ വെച്ചാല് നമ്മളവിടെ ലോങ്ങൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. അപ്പൊ നമുക്ക് ഇതൊരു ബുദ്ധിമുട്ടാണ്, ട്രാവലിംഗ് ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ സൗകര്യം. അപ്പൊ അങ്ങനെ തന്നെ ആൾക്കാർ വരുന്നുണ്ട്, സാധനങ്ങളൊക്കെ പോകുന്നുണ്ട് അല്ലേ? ആഴ്ചയിൽ 4 പ്രാവശ്യം വരുന്നുണ്ട്. ഇത് പിന്നെ മാംസത്തിനല്ലാതെ നമുക്ക് നാട്ടിൽ വളർത്താൻ പറ്റും ഈ ആടിനെ? വളർത്തുന്നവരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, കൊണ്ടുപോയി വളർത്തുന്നവരുണ്ട്. ഈ ആടിന്റെ റേറ്റ് ഒക്കെ എങ്ങനെ വരും? ഈ കളറിനാണോ? കളറല്ല. റേറ്റ് എന്ന് പറഞ്ഞാല് നമ്മള് ഒരു ഏകദേശം ഒരു പ്രായത്തിന് ഒരു റേറ്റ് ആക്കി കൊടുക്കാൻ. പിന്നെ കൂറ്റനും പെണ്ണിനും വ്യത്യാസം അങ്ങനൊന്നുമില്ല, ഒരേ റേറ്റ് ഇറച്ചിക്ക് മാംസത്തിനാകുമ്പോ അങ്ങനെ. ഏകദേശം എത്ര കിലോ വരും ഒരാടൊക്കെ? ഇപ്പൊ 25 കിലോന്റെ ലേവ് തൂക്കാണെങ്കിൽ 25 കിലോന്റെ 25ന്റെ മേപ്പെട്ട് വരും. എത്ര പ്രായതായിരിക്കും? ഇപ്പൊ 6 മാസം ആയതിന്റെ മേപ്പെട്ട് 6 മാസം 4 മാസമൊക്കെ. ഇത് 4 മാസം ഉണ്ടാവും ഇതില്ലേ? 4 മാസം അല്ലേ? അപ്പൊ ഒരു വയസ്സിന്റെ അടിയിലായിരിക്കും. 8 മാസം 6 മാസം. പിന്നെ വലിയ പെണ്ണാടുകളുണ്ട് ഇതില്, അത് 1 വയസ്സ് 2 വയസ്സ് അതൊക്കെ ഉണ്ട്. പിന്നെ ഇവർക്ക് അധികം കൊമ്പ് ഇല്ലാത്തതാണ്, അതിൽ ഈ മോഡൽ ആയതുകൊണ്ടാണ് കൊമ്പ് ഇല്ലാത്തത്. അത് ചില ഇനത്തില് കൊമ്പുണ്ടാവില്ല, വരില്ലല്ലേ? പെരിഞ്ചേരി ആട് ഫാമിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇവിടെ വന്ന് നിങ്ങൾക്ക് ആട് വാങ്ങാം, അനസിൻ്റെ ആട് ഫാം സന്ദർശിക്കാം. അനസിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പം പിന്നെ അത് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ ഷെയർ ചെയ്യുക. അതോടൊപ്പം ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.